Hi friends, welcome back to my YouTube channel. അപ്പോൾ ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് ചെറുപഴം വെച്ച് തയ്യാറാക്കാൻ പറ്റിയിട്ടുള്ള നല്ലൊരു വടയുടെ റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. നല്ല യമ്മി ആൻഡ് ടേസ്റ്റി ബനാന ഡോണറ്റ്സ് എങ്ങനെ തയ്യാറാക്കാമെന്ന് നോക്കാം. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പായിട്ട് എൻ്റെ ചാനൽ ആദ്യമായിട്ട് ആരെങ്കിലും കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ കൂടി ഒന്ന് എനേബിൾ ചെയ്ത് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻസ് ഒക്കെ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. അപ്പോൾ ഞാനിതാ പഴം ഇതുപോലെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിത് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഞാനൊരു 4 ഏലക്ക കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഒരു ചെറിയ കഷ്ണം ഇഞ്ചിയാണ് ചേർത്ത് കൊടുക്കുന്നത്. പിന്നെ നമ്മൾ മധുരത്തിന് ആവശ്യമായിട്ടുള്ള പഞ്ചസാര ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ എത്രയാണോ ഉണ്ടാക്കുന്നത് അതിനനുസരിച്ച് എല്ലാത്തിലും മാറ്റം വരുത്തേണ്ടതാണ്. ഇതൊന്ന് അരഞ്ഞു കിട്ടാൻ ആവശ്യമായിട്ടുള്ള കുറച്ച് വെള്ളം കൂടെ ചേർത്ത് കൊടുത്ത് നല്ലോണം ഒന്ന് അരച്ചെടുക്കാം. ഈ അരച്ചെടുത്തിട്ടുള്ള പഴത്തിൻ്റെ ഈ മിക്സ് ഞാനൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കുകയാണ്. ഇനി ഇതിലേക്ക് ഞാൻ 2 കപ്പ് മൈദ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ എത്രയാണോ പഴം എടുക്കുന്നത് അതിനനുസരിച്ചിട്ട് പൊടികളൊക്കെ എടുത്താൽ മതി. നമുക്ക് 2 പഴം 3 പഴം വെച്ചിട്ടൊക്കെ ചെയ്യാവുന്നതാണ്. അപ്പോൾ പഴത്തിൻ്റെ സൈസിനനുസരിച്ചിട്ട് നിങ്ങൾ ഇതിലൊക്കെ മാറ്റം വരുത്തുക. 2 കപ്പ് മൈദയിലേക്ക് ഞാൻ 1 കപ്പ് റവപ്പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. മധുരം ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഉപ്പും അതുപോലെ തന്നെ കുറച്ച് ബേക്കിംഗ് സോഡയാണ് ചേർത്ത് കൊടുക്കുന്നത്. പിന്നെ നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് ഒരു കോഴിമുട്ടയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി ഇതിലേക്ക് കുറച്ച് വെളുത്ത എള്ള് കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. നിങ്ങളടുത്ത് കറുത്ത എള്ളാണെന്നുണ്ടെങ്കിൽ അത് ചേർത്ത് കൊടുത്താലും മതി. എൻ്റെ അടുത്ത് വെളുത്ത എള്ളാണ് ഇപ്പോൾ കയ്യിലുണ്ടായിരുന്നത്, അപ്പോൾ അതുകൊണ്ടാണ് ഞാനത് ചേർത്ത് കൊടുത്തത്. ഇനി നമുക്ക് കൈ വെച്ച് നല്ലോണം ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. നമ്മളെ പഴത്തിൻ്റെ ആ ബാറ്റർ ഉണ്ടല്ലോ, അത് കുറച്ച് ഓവറായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് കുറച്ചുകൂടെ പൊടികളൊക്കെ ചേർത്ത് കൊടുക്കേണ്ടി വരും. അപ്പോൾ ഞാൻ കുഴച്ച് നോക്കിയപ്പോൾ കുറച്ച് ലൂസ് കൺസിസ്റ്റൻസിയിലാണ് കിട്ടിയത്. അപ്പോൾ ഞാൻ കുറച്ചുകൂടെ മൈദപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ അതുപോലെ തന്നെ കുറച്ച് അരിപ്പൊടിയും ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മൾ ഈ മാവ് കുറച്ച് നേരം റെസ്റ്റ് ചെയ്യാൻ വെക്കണം. ഒരു 15 മിനിറ്റെങ്കിലും റെസ്റ്റ് ചെയ്യാൻ വെക്കണം. അപ്പോൾ നമ്മുടെ ആ റവപ്പൊടിയൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ ഒന്ന് കുതിർന്നിട്ട് നല്ല ടൈറ്റായിട്ടുള്ള ഒരു കൺസിസ്റ്റൻസിയിൽ കിട്ടുന്നതാണ്. അപ്പോൾ നമ്മുടെ മാവ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഞാനിവിടെ ഒരു ബൗളിൽ കുറച്ച് വെള്ളം വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഇടയ്ക്കൊക്കെ ഒന്ന് കൈ അതിലിട്ടിട്ട് കഴുകേണ്ടി വരും, കാരണം മാവ് ഒട്ടിപ്പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ട്. വടയുടെ ഷേപ്പിലാണല്ലോ നമ്മൾ ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ സെൻറ്ററിലായിട്ട് ഇതുപോലെ ഒരു ഹോൾസ് ഇട്ട് കൊടുക്കണം. അപ്പോൾ അതിന് മുമ്പ് നമ്മൾ ആ വിരലൊന്ന് വെള്ളത്തിൽ മുക്കിയെടുത്തിട്ടുണ്ടെങ്കിൽ നല്ലപോലെ ചെയ്തെടുക്കാൻ പറ്റും. ഈ ഒരു സ്നാക്സിൻ്റെ ഉൾഭാഗം സോഫ്റ്റും അതുപോലെ പുറം ഭാഗം കുറച്ച് ഹാർഡായിട്ടും ആയിരിക്കും, നല്ല ക്രിസ്പി ആയിട്ടായിരിക്കും കിട്ടുക. ഇത് നമ്മൾ റെഡിയാക്കി എടുക്കുന്ന ആ സമയത്ത് തന്നെ നമ്മൾ ഇത് ഫ്രൈ ചെയ്തെടുക്കാനുള്ള ഓയിലും ചൂടാക്കിയെടുക്കണം. എണ്ണ നല്ലോണം ചൂടായതിന് ശേഷം മാത്രമാണ് നമ്മൾ ഇത് ഇട്ട് കൊടുക്കാൻ പാടുള്ളൂ. അല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് കറക്റ്റ് ആ ഒരു ക്രിസ്പിനെസ്സിൽ കിട്ടൂല. ഇതുപോലെ കളർ മാറി വരുന്ന സമയമാകുമ്പോൾ നമ്മളിത് മറിച്ചിട്ട് കൊടുത്തിട്ട് ഫ്രൈ ചെയ്തെടുക്കണം. എന്നിട്ടൊരു ഗോൾഡൻ ബ്രൗൺ കളറായി വരുമ്പോൾ നമുക്കിത് എണ്ണയിൽ നിന്ന് കോരി മാറ്റാം. അങ്ങനെ നമ്മുടെ ബനാന ഡോണറ്റ്സ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഞാൻ ഫസ്റ്റിൽ ചുട്ടപ്പോൾ ഇതുപോലെയാണ് എനിക്ക് കിട്ടിയത്. പിന്നെ ഉള്ളതൊക്കെ കുഴപ്പമില്ലാതെ നന്നായിട്ടുണ്ടായിരുന്നു. ഇതിൽ നമ്മൾ അരിപ്പൊടിയും റവപ്പൊടിയൊക്കെ ചേർത്ത് കൊണ്ട് തന്നെ ഇത് ഫ്രൈ ചെയ്തെടുത്ത് കഴിഞ്ഞപ്പോൾ ഒട്ടും തന്നെ എണ്ണ ഉണ്ടായിരുന്നില്ല. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. ഇതുപോലത്തെ വീഡിയോസിനായിട്ട് ജസ്ലാസ് കിച്ചൺ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. സീ മൈ നെക്സ്റ്റ് വീഡിയോ. താങ്ക് യു ഫോർ വാച്ചിങ്.